ബക്രീദിനോട് അനുബന്ധിച്ച് മൂന്ന് ദിവസം കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവനുവദിച്ച കേരളത്തിന്റെ നടപടിയെ വിമർശിച്ചിരിക്കുകയാണ് കോൺഗ്രസ് വക്താവ് അഭിഷേക് സിംഗ്വി. കേരളം കോവിഡ് കിടക്കയിലാണ് എന്നത് വിസ്മരിക്കരുത്. കൻവാർ യാത്ര നടത്തുന്നത് തെറ്റാണെങ്കിൽ പെരുന്നാൾ ആഘോഷവും തെറ്റാണെന്നാണ് വിമർശനം. ലിൻസി ജോസഫ് ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും. ലിൻസി ജോസഫ്, പൊതുവെ കോൺഗ്രസിൽ ഇങ്ങനൊരു നിലപാട് ഔദ്യോഗികമായി എടുക്കാത്ത പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അഭിഷേക് മനു സിംഗ്വിയുടെ ട്വീറ്റ് വരുന്നത്. കേരളത്തിൽ ഈ ഇളവുകൾ വേണമെന്ന് ആവശ്യപ്പെട്ടതും അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചതും വ്യാപാരി വ്യവസായികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചതും കോൺഗ്രസ് ആണ് എന്ന സാഹചര്യത്തിലാണ് അഭിഷേക് മനു സിംഗ്വിയുടെ ട്വീറ്റ് വരുന്നത്. എങ്ങനെയാണ് നമ്മളിത് വായിക്കേണ്ടത്? ഡോക്ടർ അരുൺകുമാർ, ഇത് കേരളത്തിൽ സർക്കാരിനെ ഒപ്പം തന്നെ കോൺഗ്രസിനെയും പ്രതിരോധത്തിലാക്കുന്ന ഒരു ട്വീറ്റാണ് ഇപ്പോൾ മനു അഭിഷേക് സിൻവി ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ ഇളവ് വേണമെന്ന് ആവശ്യപ്പെട്ടത് കോൺഗ്രസും അടക്കമുള്ള പാർട്ടികളാണ്. അതുകൊണ്ട് എന്നാൽ ഇവിടെ ഔദ്യോഗികമായി നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ലെങ്കിലും ഇന്നലെ രൂക്ഷമായ രീതിയിലാണ് ഇന്നലെ മനു അഭിഷേക് സിംഗ്വി പുറപ്പെടുവിച്ചിരുന്നത്. കാരണം യു പിയിൽ കൺവാർ യാത്ര നടത്തുന്നത്, കോവിഡ് പശ്ചാത്തലത്തിൽ കൺവാർ യാത്ര നടത്തുന്നത് തെറ്റാണെങ്കിൽ കേരളത്തിൽ പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി നൽകുന്ന ഇളവും തെറ്റാണ്, കേരളം പനിക്കിടക്കയിലാണ് എന്ന് വിസ്മരിക്കരുത് എന്ന് അടക്കമുള്ള കാര്യങ്ങൾ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. ട്വിറ്ററിലൂടെയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു സന്ദേശം പുറപ്പെടുവിച്ചത്. ഇതിന് അനുകൂലവും പ്രതികൂലമായി നിരവധി വാദഗതികൾ മുന്നോട്ട് വരുന്നു എങ്കിൽ കൂടി കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ഭാഗത്തു നിന്ന് മറ്റാരും ഇതിനെതിരെ ഈ കാര്യത്തിൽ പ്രതികരിച്ചില്ല. മനു അഭിഷേക് സിംഗ്വിയുടെ ട്വീറ്റിൽ കേരളത്തെ വിമർശിക്കുന്നുണ്ട്. പെരുന്നാളിന് ഇളവുകൾ അനുവദിക്കുന്നത് അപകടകരമാണെന്ന സൂചന അദ്ദേഹം നൽകുന്നുണ്ട്. യു പിയിലെ കൺവാർ യാത്രയും കേരളത്തിലെ പെരുന്നാളും അവിടെ ഒരു സിംബോളിക് ആയിട്ടുള്ള ഒരു യാത്രയാണ് ഭക്തജനങ്ങൾ ആഗ്രഹിച്ചത്. അതിന് സർക്കാർ തന്നെ പറഞ്ഞത്, സർക്കാർ തന്നെ ആദ്യഘട്ടത്തിൽ അനുമതി നൽകിയെങ്കിലും സുപ്രീംകോടതി ഇന്റർവെൻഷനോട് കൂടി സർക്കാർ പറഞ്ഞത് ഗംഗാജലം വീടുകളിലേക്ക് എത്തിക്കാമെന്നുള്ള പരിക്രമത്തിന്റെ ഭാഗമായി. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, തീർത്ഥാടകർക്ക് കൂട്ടം കൂടാനുള്ള അവസരമല്ല കൊടുക്കുന്നത്. കുംഭമേള നടന്നതുപോലെ എനിക്ക് തോന്നുന്നത് അതൊരു ഒരു ഫെസ്റ്റിവൽ എന്ന അർത്ഥത്തിലായിരിക്കും അദ്ദേഹം ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതിന് സ്വാഭാവികമായ വ്യാപാരി വ്യവസായികളെ സംബന്ധമാണ്, ഏതെങ്കിലും തരത്തിൽ മതസമുദായ സംഘടനകളുടെ പ്രഷർ മാത്രമായിരുന്നില്ല. യഥാർത്ഥത്തിൽ കേരളത്തിലെ സ്ഥിതി സാഹചര്യവും മറ്റൊന്നായിരുന്നു. വ്യാപാരി വ്യവസായികളുടെ പ്രശ്നമായിരുന്നില്ല, ഇവിടെ വ്യാപാരികൾ ഉന്നയിച്ച ജീവിത പ്രശ്നം എന്ന രീതിയിലാണ്.